അശ്വര ഒന്ന് പെട്ടെന്ന് ഇറങ്ങണേ. കല്യാണത്തിന് വിളിക്കാതെ ഈ കല്യാണത്തിന് വരുന്ന ഇവന്റെ മനസ്സ്. അവളെ മുന്നിൽ പോയി ഞാൻ ചിരിയിരിക്കുള്ളൂ. അപ്പൊ അവളെ മനസ്സേടന്ന് പെടയും. അതൊന്നും എനിക്ക് കാണണം. ബിരിയാണി ഉണ്ടാവും വന്ന് പിടപ്പിക്കുന്ന. സദ്യ ആയിരുന്നെങ്കിൽ വീട്ടിൽ ഇരുന്ന് പിടച്ചാന. ഹലോ, നീ റിംഗ് മറ്റേ നേരമായില്ലേടാ? എന്റെ ഫോൺ അടിക്കാൻ. അത് നിന്റെ അല്ല എന്റെയാണ്. എന്റെ ഐഫോൺ ഉണ്ടെന്ന് പറഞ്ഞാൽ നിനക്ക് മാറ്റിക്കൂടെ? ഹലോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വിളിക്കാന്ന്. എന്താ നിങ്ങളുടെ പറഞ്ഞിട്ടില്ല റിംഗ് മാറ്റണേന്ന്? ഒന്നാമത് ആൻഡ്രോയിഡ് ഫോണും കൂടാ. നീ ആദ്യം റിംഗ് മാറ്റി. പറ്റൂല, സൗകര്യമില്ല. ഓരോ മാസം ഓരോരുത്തർ റിംഗ് ഇടാം. ഈ മാസം തൊട്ട് ഞാൻ ഇടാം. ഓക്കെ, എനിക്ക് അങ്ങനെ ചെയ്യാം. എന്തേലും പറ. എങ്ങനെ ചെയ്യാം? പൊട്ടന്മാരെ അറിയുന്നില്ല. അടുത്ത മാസം ഗൾഫിലേക്ക് പോകുന്നു. ഹലോ, ഇനി മേലെ ഈ റിംഗ് ഇട്ടിട്ട് ഏരിയ കണ്ടാണ്ടല്ല പത്തിയിലെ അലുവ അണ്ടി ചെയ്താൽ അതിൽ അണ്ടിപ്പരപ്പ് നിന്നെ ഇവിടെ പറപ്പിക്കും കേട്ടല്ലോ. നിനക്ക് അറിഞ്ഞൂടാ.